ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ജ്യൂസ് ട്രൈ ചെയ്യാൻ പോവാണ്. പൊട്ടുവെള്ളരി പിന്നെ പൂവൻപഴം ബൂസ്റ്റൊക്കെ ചേർത്തിട്ട് ഞങ്ങളൊരു ലെയറൊക്കെ ആക്കിയിട്ടൊരു ജ്യൂസ്. ഇത് മാളുവിൻ്റെ ഒരു ഫ്രണ്ട് മാളുവിന് സജസ്റ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ നന്നായിരിക്കുന്നുള്ളൂ. ഞങ്ങൾ ഈ ചക്കക്കുരു ജ്യൂസ് ചെയ്ത ആൾ തന്നെ പറഞ്ഞല്ലേ, ആൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഭയങ്കരമായിട്ട് ജസ്റ്റ് ഒന്ന് കവർ കളഞ്ഞു. തൊലി കളഞ്ഞു കേട്ടോ പൊട്ടുവെള്ളരിയുടെ. ഇതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്, അതും കളയണം. കുരുട്ട കഴിക്കും. ഇത് മറ്റേ പശുപാലിലോ അല്ലെങ്കിൽ നാളേരെ പാലിലോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം കുരുവൊക്കെ കളഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് ടീസ്പൂൺ വെച്ചിട്ട് തന്നെ ക്രഷ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇടാം. മധുരം ആവശ്യത്തിന്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി പഴം എടുക്കാം. ഓരോ പഴയിട്ട് തുള്ളികളഞ്ഞ് നല്ല പഴുത്ത പഴമായിട്ട് എടുത്തേക്കണേ. പൂവമ്പഴം ഒരു 4 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ പഴമാണിത്. ബാക്കി പാലും പഞ്ചസാരയും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇഷ്ടമാണേ. ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ലെയറായിട്ട് ഒഴിക്കാം. ഫസ്റ്റ് നമ്മൾ ഒഴിക്കാൻ പോണത് പഴത്തിൻ്റെയാണ്. പഴം ബൂസ്റ്റൊക്കെ ഇട്ട് അടിച്ചത്. ഏകദേശം ഒരു പകുതിക്ക് അടുത്ത് ഒഴിക്കണുള്ളൂ. നമ്മൾ പൊട്ടുവെള്ളരി അടുത്ത ലെയർ. അത് പതുക്കെ ഒഴിക്കണം അല്ലേ, അല്ലെങ്കിൽ അവ രണ്ടായിട്ട് കിടക്കാൻ വേണ്ടി, രണ്ട് കളറിൽ കിടക്കാൻ വേണ്ടിയിട്ട് പയ്യനെ വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഏറ്റവും കൂടുതൽ ടേസ്റ്റ് പൊട്ടുവെള്ളരി. അപ്പൊ ഗൈസ്, പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. വീണ്ടും ആള് പഴം പൊട്ടുവെള്ളരിയോ?
പൊട്ടുവെള്ളരി രസമുണ്ട്. പൊട്ടുവെള്ളരിയിലേ മധുരം രണ്ടിന്റെയും വ്യത്യാസത്തിൽ നിൽക്കുന്നു ഉണ്ടാക്കിയപ്പോ. ഏതിലാണ് കൂടുതൽ മധുരം? അതുകൊണ്ടാണ് ടേസ്റ്റ് ഇല്ലേ? അല്ലല്ല, ടേസ്റ്റ് ഉണ്ട്. പഴം പാലും ടേസ്റ്റ് വേറെ. കുഞ്ഞിക്ക് മീശ വന്ന മീശ, കുഞ്ഞിക്ക് മീശ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും